ഹായ് ഹലോ അസ്സലാമു അലൈക്കും. വെൽക്കം ടു നൈനൂസ് കിച്ചൻ. നമ്മുടെ ഇന്നത്തെ റെസിപ്പി ചിക്കൻ പിസ്സയാണ്. എങ്ങനെയാണ് ചിക്കൻ പിസ്സ ഉണ്ടാക്കാൻ പറ്റുന്നതെന്ന് നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. അതിന് മുന്നേ നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് 2 കപ്പ് മൈദ, 1/2 ടേബിൾ സ്പൂൺ ഈസ്റ്റ്, 2 ടേബിൾ സ്പൂൺ പഞ്ചസാര, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ 1 ഗ്ലാസ് ഇളം ചൂടുള്ള വെള്ളം. ഇത്രയാണ് ഞാൻ ഈ മാവ് ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഇളം ചൂടുള്ള വെള്ളത്തിൽ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ഈസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് ഒരു 10 മിനിറ്റ് വരെ നമുക്കിതൊന്ന് കുതിർക്കാൻ വെക്കണം. 10 മിനിറ്റ് നമുക്ക് കുതിർക്കാൻ വെക്കാം. ഇപ്പോൾ 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ഈസ്റ്റൊക്കെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്തെന്ന് വെച്ചാൽ, നമ്മൾ എടുത്ത് വെച്ച 2 കപ്പ് മൈദയിലേക്ക് നമ്മുടെ ഈസ്റ്റ് മിക്സ് ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തി മാവിൻ്റെ അത്രയും തിക്കിൽ വേണ്ട, കുറച്ച് ലൂസായിട്ടാണ് നമ്മളിത് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ഇളം ചൂടുള്ള വെള്ളം കൂടി ചേർത്ത് നമുക്കിത് കുഴച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് ഓയിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കത് വീണ്ടും ഒന്ന് കുഴച്ചെടുക്കേണ്ടതാണ്. ഇപ്പോൾ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ മാവ് ഒരു നനഞ്ഞ തുണി കൊണ്ട് മൂടിയെടുത്ത് 2 മണിക്കൂർ നമുക്കിത് മാറ്റി വയ്ക്കാം. നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ചാൽ പിസ്സയ്ക്കുള്ള സോസ് റെഡിയാക്കുന്നതാണ്. അതിനുവേണ്ടി ഞാൻ 3 തക്കാളി, 1 സവാള, പിന്നെ 1 ക്യാപ്സിക്കം കുരു കളഞ്ഞിട്ട്, പിന്നെ 2 വെളുത്തുള്ളി. ഈ തക്കാളിയുടെ ഞാനിങ്ങനെ ഭാഗം കീറി വെച്ചത് പെട്ടെന്ന് തൊലി കളയാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് കുക്കറിലേക്ക് ഇതെല്ലാം ഇട്ട് ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളവും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. നമ്മുടെ തക്കാളിയും സവാളയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇതിൻ്റെ ചൂട് മാറിയതിന് ശേഷം മാത്രമേ നമുക്കിതൊന്ന് ജ്യൂസിലടിച്ച് മിക്സ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഞാനിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് അടുപ്പിലൊരു പാൻ വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ചെറുതായി അരിഞ്ഞെടുത്ത വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ മിക്സറും കൂടി ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് 1 ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതെല്ലാം ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ സോസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് ചിക്കനാണ്. ഇതിപ്പോൾ ഞാൻ കഴുകി വൃത്തിയാക്കിയ ചിക്കനാണ്. ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഞാൻ മുളകാണ് യൂസ് ചെയ്തത്. മുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ 1 ടേബിൾ സ്പൂണ് കബാബ് പൗഡർ കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ അടുപ്പിൽ ഒരു പാൻ വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ചിക്കന് അതിലിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം.
നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നേരത്തെ മൂടി വെച്ച ആ മാവൊന്ന് തുറന്ന് നോക്കാം. മാവൊക്കെ നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ പരത്തി കൊടുക്കുക. എന്നിട്ട് നമുക്ക് നമ്മുടെ ആ മാവ് ഇതിലേക്ക് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കണം. അധികം തിന്നാവാനും പാടില്ല, കുറച്ച് തിക്കിലാണ് നമ്മൾ പരത്തി കൊടുക്കേണ്ടത്. ഇനി നമ്മളൊരു സ്പൂൺ വെച്ചിട്ട് ഇതിലെല്ലാം ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുക. കാരണം അത് അടുപ്പിൽ വെച്ചപ്പോൾ പൊങ്ങി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു പ്രോസസ്സ് ചെയ്യുന്നത്. ഇനി നമുക്കിതൊരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഒന്ന് വേവിച്ചെടുക്കുക. ഇടയ്ക്കൊന്ന് മറിച്ചിട്ട് നോക്കിയാൽ മതി അത് പാകമായിട്ടുണ്ടോയെന്ന്. എന്നിട്ട് നമുക്കിതൊന്ന് മറിച്ചിടണം. നമ്മൾ ഉണ്ടാക്കി വെച്ച ആ പിസ്സ സോസ് ഇതിലേക്കൊന്ന് പരത്തി കൊടുക്കുക. ഇപ്പോൾ പരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് മൊസറല്ല ചീസാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ മൊസറല്ല ചീസാണ്. ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾ വേണമെങ്കിൽ കണ്ടാൽ മതി. ഇനി അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു ഭംഗിക്ക് ക്യാപ്സിക്കം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി നമുക്കിതിൽ വെച്ച് കൊടുക്കാം. ഇനി നമുക്കതിൻ്റെ മുകളിലേക്ക് ബാക്കിയുള്ള മൊസറല്ല ചീസ് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ലോ ഫ്ലെയിമിൽ ഒരു 15 മിനിറ്റ് വരെ മൂടി വെച്ച് വേവിക്കണം. അതിൻ്റെ ആ ചീസൊക്കെ ഒന്ന് മെൽട്ടായിട്ട് വരുന്നത് വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ പിസ്സ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് പിസ്സ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി ഡിഷുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.